ടൈമിലേക്ക് സ്വാഗതം. ഞാൻ നദായ എസ്എം. പ്രാദേശിക വാർത്തകൾ. കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന കിണർ ഇടിഞ്ഞു താഴ്ന്നു. ചാത്തമംഗലം പഞ്ചായത്തിൽ 23-ാം വാർഡ് ചേനോത്ത് ലക്ഷം വീട് കോളനി നിവാസികൾ ഉപയോഗിക്കുന്ന കിണറാണ് താഴ്ന്നുപോയത്. ചാത്തമംഗലം പഞ്ചായത്തിൽ 23-ാം വാർഡ് ചേനോത്ത് ലക്ഷം വീട് കോളനി നിവാസികൾ 55 വർഷം കുടിവെള്ളത്തിന് ഉപയോഗിച്ചിരുന്ന കിണറാണ് സുരക്ഷാ ഭിത്തിയടക്കം താഴെ പതിച്ചത്. ഇതോടെ 30 കുടുംബം വരുന്ന കോളനി നിവാസികൾ കുടിവെള്ളത്തിന് മാർഗമില്ലാതെ കഷ്ടപ്പെടുകയാണ്. വിവരമറിഞ്ഞ ഉടനെ വാർഡ് മെമ്പർ PT അബ്ദുറഹ്മാൻ സ്ഥലം സന്ദർശിക്കുകയും പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിക്കുകയും ചെയ്തു. എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം കാണണമെന്നും പ്രദേശവാസികൾ പറഞ്ഞു. ഒരു ബക്കറ്റ് വെള്ളം മുക്കി ഞാൻ താവട്ടുണ്ട്. 5-6 വെള്ളം കഴിഞ്ഞ വെള്ളം കോരണ്ട. 31 ബക്കറ്റ് കൊണ്ട് വെച്ച് പിന്നെ 2-ാം ദിവസത്തോട് കഴിഞ്ഞ് വെള്ളം മുക്കാൻ പോകണ്ട. ഓട് പറഞ്ഞേക്കാതെ വെള്ളം നല്ലതെന്ന് പറഞ്ഞ് വന്ന് 2-3 മാത്രം വെള്ളം കൊണ്ടുപോയി. പിന്നെ ഉള്ളാരൊന്ന് 2-3 പനി വെള്ളത്തിന് വിടയാണ്. അപ്പോഴേ ബുഗലിഞ്ഞ് ഈ വെള്ളം ആശ്രയിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ഇപ്പൊ കുടിവെള്ളത്തിന് ഞങ്ങൾ ബുദ്ധിമുട്ടായിരിക്കുന്നത്. ചാത്തമംഗലം പഞ്ചായത്തിലെ 23-ാം വാർഡ് പുള്ളാവൂർ വാർഡാണ്. കുഞ്ഞി ലക്ഷം വീട് കോളനി. ഈ കോളനി എന്ന് പറയുന്നത് വളരെ പാവപ്പെട്ട ആളുകൾ മാത്രമുള്ള ഒരു കോളനിയാണ്. ഇവിടെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എല്ലാ ആളുകളും ഈ വെള്ളത്തിന് ആശ്രയിച്ച് ഇരിക്കുന്നതാണ്. കാരണം ഈ വെള്ളം കുടിവെള്ളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എല്ലാ വീട്ടുകാരും. ഒരാൾ പോലും ഈ വെള്ളം എടുക്കാത്ത ആളുകളില്ല. സത്യത്തിൽ ഏകദേശം 60 വർഷക്കാലം പഴക്കമുള്ളൊരു കിണറാണ്. ഇതിൻ്റെ ഒരു റിപ്പയറിങ് നടന്നിട്ടുള്ള 25 വർഷം മുൻപാണ്. 4:30 ഇതങ്ങനെ തന്നെ താഴോട്ട് പോയിട്ടുള്ളത്. ഏകദേശം പകുതിയോളം ആളുകൾ SC കുടുംബത്തിൽപ്പെട്ട ആളുകളാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ ആ ഫണ്ടും കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി ആവശ്യമായ സർവീസുകളൊക്കെ ചെയ്ത് നമുക്ക് എത്രയും പെട്ടെന്ന് ആളുകൾക്ക് ഉപയോഗപ്രദമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. പെട്രോൾ പമ്പിൽ സാമൂഹിക വിരുദ്ധർ നശീകരണ പ്രവർത്തനം നടത്തുന്നു. കൂളിമാട് പറയങ്ങാട് ഫ്യൂവൽസിലാണ് സാമൂഹിക വിരുദ്ധരുടെ നശീകരണ പ്രവർത്തനം. കൂളിമാട് പറയങ്ങാട്ട് ഫ്യൂവൽസിലാണ് സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം നടന്നത്. ടോയ്ലറ്റിലെ ആക്സസറീസ് നശിപ്പിക്കുക, ഇളക്കിയെടുക്കാൻ പറ്റുന്നവ മോഷ്ടിക്കുക, ജനറേറ്ററിൽ വെള്ളമൊഴിക്കുക തുടങ്ങിയ നാശങ്ങളാണ് ഇവർ ചെയ്യുന്നത്. മാവൂർ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു മാസക്കാലമായിട്ട് ജനറേറ്ററിന്റെ ഡീസൽ ടാങ്കിൽ വെള്ളമൊഴിക്കുക, ബാത്റൂമിലെ ആക്സസറീസ് മോഷ്ടിക്കുക, അങ്ങനെ പല കാര്യങ്ങളും. രാത്രിയിലാണ്, രാവിലെ നമ്മൾ വരുമ്പോഴാണ് ഇത് ശ്രദ്ധയപ്പെടുന്നത്. രാത്രി ഒരു 10 ശേഷം ഓഫീസിന്റെ പിൻഭാഗത്താണ് ജനറേറ്ററും ടോയ്ലറ്റൊക്കെ വരുന്നത്. അപ്പോൾ ജോലിക്കാരെ ശ്രദ്ധയപ്പെടാതെ ആരെങ്കിലും അതിലേക്ക് കയറി പറ്റുന്നതായിരിക്കും. CCTV ദൃശ്യമുണ്ട്, അത് നമ്മൾ പോലീസിന് കൈമാറിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ONGC മാംഗ്ലൂർ റിഫൈനറി ആൻഡ് പെട്രോ കെമിക്കൽസിന്റെ കേരള സംസ്ഥാനത്തെ ആദ്യ പെട്രോൾ പമ്പാണിത്. BS6 ഇന്ധനങ്ങൾ കൂളിമാട് പ്രദേശത്തേക്ക് കൊണ്ടുവന്നത് പറയങ്ങാട് ഫ്യൂവൽസ് ആണ്. നാടിന്റെ വികസന കുതിപ്പിൽ സംരംഭകർ നൽകുന്ന സേവനത്തിന് വില കൽപ്പിക്കാതെയുള്ള ദ്രോഹങ്ങൾ ചെയ്യുന്നത് എന്തുകൊണ്ടും അപലപനീയമാണ്. CCTVയിൽ പതിഞ്ഞ ദൃശ്യങ്ങളിൽ നിന്നും പ്രതികളെ ഉടൻ പിടികൂടുന്നതാണ്. ഓൾ കേരള റീറ്റെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തിവരുന്ന സത്യാഗ്രഹ സമരത്തിൽ കോഴിക്കോട് ജില്ലയിലെ നേതാക്കളും പ്രതിനിധികളും ചേരുന്നു. സർക്കാർ അവഗണനയിൽ പ്രതിഷേധം ശക്തമാക്കി കോഴിക്കോട് ജില്ലാ നേതാക്കളും പ്രതിനിധികളും തലസ്ഥാന നഗരിയിലേക്ക് പോകുന്നു. സംസ്ഥാന സർക്കാർ റേഷൻ വ്യാപാരികളോട് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് തലസ്ഥാന നഗരിയിൽ നടക്കുന്ന സമരം കൂടുതൽ ശക്തമാക്കുമെന്ന് റേഷൻ വ്യാപാരികൾ അറിയിച്ചു. സംസ്ഥാനത്ത് 3-ാം ഘട്ടമാണ് ഞങ്ങളെ സമരം. ഞങ്ങളെ സംബന്ധിച്ച് 60 റേഷൻ വ്യാപാരികൾ ഈ കോവിഡ് കാലത്ത് മരണപ്പെട്ടു എന്ന് ഞാൻ പറയുമ്പോൾ രക്തസാക്ഷികളായി. വളരെ ഗൗരവത്തോട് നിങ്ങൾ കാണേണ്ടതല്ലേ? കാരണം ഒരു സർവീസ് മേഖലയിൽ ഇത്രത്തോനം ആൾക്കാർ മരിച്ച റേഷൻ വ്യാപാരികളാണ്. ഞങ്ങൾക്കാകെ ഒരു സാനിറ്റൈസറിൻ്റെ പിൻബലം മാത്രമാണ്. ഞങ്ങളുടെ മുന്നിൽ വെച്ച് കൈയമർത്തിയിട്ടാണ് ഞങ്ങൾ ജനങ്ങളെ കരുതുന്നത്. ഇത്രയും സുതാര്യമായി റേഷൻ ഏതെങ്കിലും ഒരു വിതരണം നടക്കുന്നില്ല, റേഷൻ വിതരണമാണ്. ജനങ്ങളെ കൈയമർത്തിക്കൊണ്ട് കൊടുക്കുന്ന ഈ സംവിധാനം, ഈ സംവിധാനത്തിൽ കഴിഞ്ഞ 13 കിറ്റ് കൊടുത്തു ഗവൺമെൻറ്. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരാൻ തന്നെ കാരണക്കമായ പ്രധാനപ്പെട്ട കാരണം ഇന്ന് കിറ്റാണ്. ഈ കിറ്റ് സമയബന്ധിതമായി കുറച്ച് ബുദ്ധിമുട്ട് സിവിൽ സപ്ലൈസ് മേഖലയിൽ ഉണ്ടായിട്ടെങ്കിലും പരാതികളില്ലാതെ ജനങ്ങളെ എത്തിച്ചു കൊടുത്ത റേഷൻ വ്യാപാരികളാണ്. റേഷൻ കടകൾ വഴി നടത്തിയ കിറ്റ് വിതരണത്തിലെ കമ്മീഷൻ കുടിശ്ശിക തീർത്തു നൽകുക, കോവിഡ് വ്യാപന വേളയിൽ മരണപ്പെട്ടു പോയ 60 വ്യാപാരികളുടെയും സെയിൽസ്മാൻമാരുടെയും കുടുംബത്തെ പുനരധിവസിപ്പിക്കുക, റേഷൻ വ്യാപാരികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തുക എന്നീ പ്രധാന ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് തിരുവനന്തപുരത്ത് സമരം നടക്കുന്നത്. ന്യൂസ് ടൈമിൽ ഒരു ഇടവേള. Four
ഫിഷ് മാട്രസിലുള്ള ഹൈ ജി എസ് എം ഫാബ്രിക്കും ഹൈ ഡെൻസിറ്റി മെമ്മറി ഫോമും നിങ്ങളുടെ ഉറക്കത്തിന് ഒരു ഫ്ലോട്ടിംഗ് എക്സ്പീരിയൻസ് നൽകുന്നു. ഫോർവിഷ് മാട്രസ് ഫോർ ഹെൽത്തി സ്ലീപ്. വാർത്തകൾ തുടരുന്നു. നിപ്പ ബാധിച്ച് മരണപ്പെട്ട മുഹമ്മദ് ഹാഷിമിന്റെ കുടുംബത്തിന് സാമ്പത്തിക സഹായം അനുവദിക്കണമെന്ന് ചാത്തമംഗലം യു ഡി എഫ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. മുഹമ്മദ് ഹാഷിമിന്റെ കുടുംബത്തിന് സാമ്പത്തിക സഹായം അനുവദിക്കണമെന്നും കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ച പാഴൂരിന്റെ 3 കിലോമീറ്റർ ചുറ്റളവിലുള്ള മുഴുവൻ കുടുംബങ്ങൾക്കും സൌജന്യ റേഷനും ഭക്ഷണ കിറ്റും നൽകണമെന്നുമാണ് ആവശ്യപ്പെട്ടത്. പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, മുസ്ലിം ലീഗ് അസംബ്ലി പാർട്ടി ഉപനേതാവും മുൻ മന്ത്രിയുമായ ഡോക്ടർ എം കെ മുനീർ, കോഴിക്കോട് ജില്ലാ കലക്ടർ, കോഴിക്കോട് ഡി എം ഒ എന്നിവർക്കാണ് നിവേദനം നൽകിയത്. കോഴിക്കോട് ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് കെ ഖാദർ മാസ്റ്റർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ നാസർ എസ്റ്റേറ്റ് മുക്ക്, കോൺഗ്രസ് നേതാവ് ദിനേശ് പെരുമണ്ണ, പഞ്ചായത്ത് യു ഡി എഫ് ചെയർമാൻ ടി കെ സുധാകരൻ, കൺവീനർ അഹമ്മദ് കുട്ടി അരയങ്കോട്, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീ ടി വേലായുധൻ എന്നിവരാണ് നിവേദനം സമർപ്പിച്ചത്. ഭാഷകളോട് കാണിക്കുന്ന ചിറ്റമ്മ നയം സർക്കാർ അവസാനിപ്പിക്കണമെന്ന് സി പി ചെറിയ മുഹമ്മദ് അഭിപ്രായപ്പെട്ടു. കെ എ ടി എഫ് സംഘടിപ്പിച്ച എ ഇ ഒ ഓഫീസ് ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭാഷകളോട് സർക്കാർ കാണിക്കുന്ന ചിറ്റമ്മ നയം സർക്കാർ അവസാനിപ്പിക്കണമെന്ന് സി പി ചെറിയ മുഹമ്മദ് അഭിപ്രായപ്പെട്ടു. മുക്കം ഉപജില്ല കെ എ ടി എഫ് സംഘടിപ്പിച്ച എ ഇ ഒ ഓഫീസ് ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രസിഡന്റ് ജൈനുൽ ആബിദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. എൻ ഇ പിയിൽ അറബി ഭാഷാ പഠനം ഉറപ്പാക്കുക, സർവീസിലുള്ള മുഴുവൻ അധ്യാപകരെയും കേഡറ്റിൽ നിന്ന് ഒഴിവാക്കുക, മുഴുവൻ ജീവനക്കാരെയും സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തുക, എയ്ഡഡ് പാർട്ട് ടൈം അധ്യാപകർക്ക് പി എഫ് അനുവദിക്കുക, ഹയർ സെക്കൻഡറിയിൽ ഭാഷാ പഠനത്തിനെതിരെയുള്ള സർക്കുലർ പിൻവലിക്കുക, അറബിക് സർവകലാശാല സ്ഥാപിക്കുക, പി എസ് സി റാങ്ക് ലിസ്റ്റുകളുടെ കാലാവധി ദീർഘിപ്പിക്കുക തുടങ്ങിയ വിവിധ തരം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ ധർണ സംഘടിപ്പിച്ചത്. മാവൂർ പഞ്ചായത്തിൽ 500,000 മെഡിക്കൽ കിറ്റുകൾ വിതരണം ചെയ്തു. ഡിഗ്നിറ്റി ചാരിറ്റബിൾ ഫൗണ്ടേഷനാണ് മെഡിക്കൽ കിറ്റുകൾ വിതരണം ചെയ്തത്. ചെറുപ്പ ആസ്ഥാനമായി നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ഡിഗ്നിറ്റി ചാരിറ്റബിൾ ഫൗണ്ടേഷൻ 500,000 രൂപയുടെ മെഡിക്കൽ കിറ്റുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്തിലെ പാലിയേറ്റീവ് കെയറുകൾ, വിവിധ സന്നദ്ധ സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, കെ എസ് ഇ ബി തുടങ്ങിയവർക്കാണ് ഡി സി എഫ് കിറ്റുകൾ നൽകിയത്. മാവൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി രഞ്ജിത്ത് വിതരണം ഉദ്ഘാടനം ചെയ്തു. ആദ്യ കിറ്റ് മാവൂർ പഞ്ചായത്ത് പാലിയേറ്റീവ് കെയർ നഴ്സ് സമീറ ഒ എം ഏറ്റുവാങ്ങി. ഫൗണ്ടേഷൻ പ്രസിഡന്റ് ഫാസിൽ എ കെ അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് അംഗം ഓനാക്കിലാലി, ഗ്ലോബൽ ചാപ്റ്റർ സെക്രട്ടറി എ എം ഷാഫി, പി സി സലീം എന്നിവർ ആശംസകൾ നേർന്നു. മാവൂരിൽ 2-ാം തവണയും 1,000-ൽ അധികം പേർക്ക് വാക്സിൻ നൽകി. മെഗാ വാക്സിനേഷൻ ക്യാമ്പിലൂടെയാണ് 2-ാം തവണയും 1,000-ൽ പേർക്ക് വാക്സിൻ നൽകിയത്. മെഗാ വാക്സിനേഷൻ ക്യാമ്പിലൂടെ 2-ാം തവണയും 1,000-ൽ പേർക്ക് വാക്സിൻ നൽകി മാവൂർ ഗ്രാമപഞ്ചായത്ത് മാതൃകയായി. സെപ്റ്റംബർ 10 ഗ്രാമപഞ്ചായത്തിലെ 15 വാർഡുകളിലുള്ള 1,150 പേർക്കായിരുന്നു പ്രഥമ മെഗാ ക്യാമ്പിൽ വാക്സിനേഷൻ നടത്തിയിരുന്നത്. ഇതിന് തുടർച്ചയായാണ് മാവൂർ ഗ്രാമപഞ്ചായത്ത് കൺവെൻഷൻ സെന്ററിൽ വെച്ച് വാക്സിൻ ലഭ്യമാക്കിയത്. കോവിഡ് പ്രോട്ടോകോൾ കർശനമായി പാലിക്കാൻ ഓരോ വാർഡുകൾക്കും പ്രത്യേകമായുള്ള സമയക്രമീകരണം നടത്തിയിരുന്നു. ഇതോടെ പ്രാദേശിക വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.